പടക്കം പൊട്ടിക്കുകയാണോ എന്നറിയില്ല, നല്ല സൗണ്ട് ഉണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യാം. ചിക്കൻ കിട്ടി, ആഹാ, അതിന് മതിയായ സന്തോഷമുണ്ട്. മോമോസ് കഴിക്കാൻ ആഗ്രഹം. അപ്പോൾ ബെസ്റ്റായിട്ട് മാംഗ്ലൂർ സിറ്റിയിൽ മോമോസ് കിട്ടുന്ന ഏക സ്ഥലം മോമോസ് റോൾ. ആ മോമോസ് റോളിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ പല തരത്തിലുള്ള വെറൈറ്റി മോമോസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് അവിടെ ചിക്കൻ സ്റ്റീംഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. ഞാനിവിടെ ചിക്കൻ ഫ്രൈഡ് മോമോസ് ഒന്ന്, അത് സ്റ്റീംഡ് അല്ല, സ്റ്റീംഡ് അവൈലബിൾ ആണ്, ഫ്രൈഡ് അവൈലബിൾ ആണ്. അപ്പം ഞാനിവിടെ ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത് ഫ്രൈഡ് ആയിട്ടുള്ള മോമോസാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ സൊമാറ്റോ അവൈലബിൾ ആണ്. മാംഗ്ലൂർ ഇവിടെ വന്ന് കഴിക്കാം ആവശ്യമുള്ളവർക്ക്. നമ്മുടെ സിറ്റി സെൻറ്ററിൻ്റെ നേരെ തൊട്ട് ബാക്കിലുള്ള ഒരു ഷോപ്പാണ്, ചെറിയൊരു ഷോപ്പാണ്, എന്നാലും അടിപൊളി മോമോസും അടിപൊളി ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്കെന്നാൽ നേരെ ആ ഒരു മോമോസ് കഴിക്കുന്ന ഇതിലേക്ക് പോയാലോ. ഈ മോമോസിൻ്റെ ഷോപ്പ് ബൈറ്റ്സ് എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാവർക്കും അറിയാം, സൊമാറ്റോയിലും പിന്നെ സ്വിഗ്ഗിയിലൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് മാംഗ്ലൂരത്തെ എല്ലാവർക്കും അറിയാം ഈ ഒരു ഷോപ്പിനെ പറ്റിയിട്ട്. ഇവിടുത്തെ ഫുഡ് കഴിച്ചവർക്കും നല്ലൊരു എന്താ പറയുക ആ ഒരു ഇതാണ്. ഞാൻ ഇന്നലെ വന്ന് നോട്ടിട്ട് പോയ ഷോപ്പാണ്. അപ്പോൾ സിറ്റി സെൻറ്ററിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഒരു ഷോപ്പാണ്. അതെന്താ പറയാനുള്ളത്, നമ്മുടെ മോമോസ് ഇവിടെ എത്തിയിട്ടുണ്ട്. മോമോസ് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈഡായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാട്ടോ സാധനം, നല്ല ചൂട് ഫ്രൈ ആയിട്ടുള്ള മോമോസാണ് അല്ലോ. ഇതാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതെടുത്ത് നൈസായിട്ട് ഈ ഒരു ഇതിലിങ്ങനെ എടുത്തിട്ട് ഇവിടെ എന്താ പടക്കം പൊട്ടിക്കുകയാണോ എന്നറിയില്ല, നല്ല സൗണ്ട് ഉണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മളെ ഈ മോമോസിൻ്റെ ഈ ഒരു ഇതിലേക്ക് നമുക്ക് നോക്കാം. ഇവരുടെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ല യൂസ് ചെയ്തത്, എന്താ പറയുക, പാളയിലാണ്, പാള പ്ലേറ്റാണ്. ശരിക്കും നമ്മുടെ കേരളത്തിലുള്ള ഒരു ടൈപ്പ് സാധനത്തിലാണ് നമുക്ക് ഈ മോമോസ് ഉള്ളത്. അതിൻ്റെ കൂടെ മയോണീസ്. നമുക്ക് ഈ മോമോസ് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, മോമോസ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകാം. അടിപൊളി സാധനം കേട്ടോ, അടിപൊളി. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇവിടെ എല്ലാവർക്കും അറിയാം ഈ മോമോസിനെ പറ്റി, ഈ ഒരു ഷോപ്പിനെ പറ്റിയിട്ടുള്ളത്. എല്ലാവരും നല്ല അഭിപ്രായമാണ്. എല്ലാവരും അത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. നൈസുണ്ട്. ഞാൻ വേറൊരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും വരും. ഒരു ചിക്കൻ റോളാണ്. ചിക്കൻ റോളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഓഡിയോ എത്രത്തോളം ക്ലിയർ ആവുന്നില്ല, വണ്ടികളിങ്ങനെ ഒരുവിടാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൗണ്ട് എത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല. എന്നാലും ഇതിൻ്റെ ചിക്കൻ റോളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോഫ്റ്റായിട്ടുള്ള ഒരു പൊറോട്ടയിൽ ഒതുങ്ങി വെച്ച ഒരു ചിക്കൻ റോളാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഓൾമോസ്റ്റ് ഇത് ഫില്ലായിട്ടുള്ളത് ചിക്കൻ്റെ ഇതുകൊണ്ടാണ് ഫില്ലായിട്ടുള്ളത്. മസാല കൂടുതലില്ല, ചിക്കനാണ് ടോട്ടലി ഇവിടെ ഫില്ലായിട്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ചിക്കൻ റോളാണ്. ഈ മോമോസ് കാണാൻ നല്ല ലുക്കും, എന്താ പറയുക, അകത്ത് നല്ല ചിക്കൻ ഫില്ലായിട്ടുള്ള ഒരു എന്താ പറയുക നല്ല അടിപൊളി സാധനമാണ്. നല്ല ചിക്കൻ ക്രിസ്പി ആയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഓയിലിയാണ് കൂടുതൽ, കുറച്ച് ഓയിലി ആയിട്ടാണ് ഉള്ളത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഓയിലി അത്ര നമുക്ക് അറിയണമെന്നില്ല. ഈ മയോണീസിൽ മുക്കി കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ആ ഓയിലി അത്ര വലിയ പ്രശ്നമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ റോളും അത്യാവശ്യം നല്ല പൊറോട്ടയും അത്യാവശ്യം നല്ല കുറച്ച് വലുപ്പമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചിക്കൻ നോക്ക് കണ്ടല്ലോ. ഈ ഒരു ചിക്കനായിരുന്നു ഇത്രയും ഞാൻ ഫിനിഷ് ചെയ്തപ്പോഴും, എത്രത്തോളം ഫിനിഷ് ചെയ്തപ്പോഴും ആ ചിക്കൻ അതിൽ ഉള്ളത്. ഓൾമോസ്റ്റും ചിക്കനാണ് ഇതിൻ്റെ അകത്ത് ഈ ചിക്കൻ റോള് നന്നായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു സന്തോഷമായി. പിന്നെ ഇതുവരെ ചിക്കൻ റോളിൽ അങ്ങനെ നമ്മൾ ചിക്കൻ ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷേ ഇതിൽ ചിക്കൻ കിട്ടി. അതിന് മതിയായ സന്തോഷമുണ്ട്. നമ്മൾ മോമോസോടെ ഫിനിഷായി. കുറേ ടിഷ്യൂ ഞാൻ യൂസ് ചെയ്ത്, കാരണം വെള്ളമില്ല. സ്ട്രീറ്റ് ഫുഡ് കാരണം
സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏറ്റവും വലിയ പോരായ്മയാണ് വെള്ളമില്ലാത്ത സംഭവം. മാംഗ്ലൂർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നതും ഈ ഒരു പ്രശ്നമാണ്, വെള്ളമില്ലായ്മ. അതെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് വൈൻഡപ്പ് പിന്നെ ചെയ്യാം അല്ലേ, അതല്ലേ നല്ലത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാഞ്ഞങ്ങാടത്തൊരു വണ്ടി കണ്ടല്ലോ, അവരവിടെ നിന്ന് വാങ്ങിക്കുകയാണ് ബൈറ്റ്സ് കഫേന്ന്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് ചലിച്ചാലോ. ടാറ്റ ബൈറ്റ്സ് കഫേ, ബൈറ്റ് സോൺ. ഒയ്യോ എൻ്റെ മോനെ, വണ്ടിയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, മംഗലാപുരത്ത് ആകെ പൊല്യൂഷനായിട്ട് സീനാണ്. സൗണ്ട് പൊല്യൂഷനാണ് മംഗലാപുരത്ത് ഏറ്റവും കൂടുതൽ ഉള്ള വെച്ച സൗണ്ട് പൊല്യൂഷൻ. ഒന്നിത് വണ്ടിയുടെ സൗണ്ടാണ്. ദൂരെ വണ്ടികളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് അവിടെ നിന്ന് നമ്മുടെ ഫുഡ് കഴിച്ച ആ ഷോപ്പിൽ നിന്ന്, സ്ട്രീറ്റ് ഫുഡ് കഴിച്ച ആ ഷോപ്പിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു ഏരിയ വന്ന് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് കാരണമുണ്ട്, സൗണ്ട് പൊല്യൂഷൻ ആയതുകൊണ്ടാണ് ഒന്ന്. പിന്നെ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് എൻ്റെ ലോഗോസിനെ പറ്റി, എൻ്റെ നെയിമിനെ പറ്റി. ലോഗോസും ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ നെയിം ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. റീറൈഡർ മല്ലു എന്നുള്ള മാറ്റിയിട്ട് ഞാൻ മീശക്കാരനാക്കിയിട്ടുണ്ട്. മീശക്കാരൻ ആക്കാൻ കാരണം എനിക്ക് മീശ ഉണ്ടായത് കൊണ്ടാണ്. അതൊന്നുമല്ല, സംഭവിച്ചു കഴിഞ്ഞാൽ മീശക്കാരൻ ഞാൻ ഫസ്റ്റ് ഇടാമെന്ന് വിചാരിച്ച ഒരു നെയിമാണ്, പിന്നെ മീശക്കാരൻ എന്നുള്ള നെയിം. പിന്നെ റീറൈഡർ മല്ലു എന്നിട്ടത് ഞാൻ റൈഡിങ് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിന്നിട്ട് ആ വണ്ടിയിൽ പോയി അങ്ങനെ ചെയ്യാനൊക്കെ ആയിരുന്നു പ്ലാൻ ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് കോളേജ് തുറന്നു, ആകെ സീനായി, കോളേജ് ഇങ്ങോട്ട് വന്നു. അപ്പം ഈ താടിയൊക്കെ പോയി ആകെ ഒരു അവസ്ഥയിലായി. പിന്നെ ട്രാവലൊന്നുമില്ല, അറിയാമല്ലോ ഇതൊക്കെയാണ്. അപ്പോൾ അവസ്ഥയാണ്, പെട്ടുപോയി. അപ്പോൾ എന്താ പറയുക, അതങ്ങ് ചേഞ്ച് ചെയ്ത് ഞാൻ നൈസായിട്ട് നമ്മളെ പേര് മാറ്റി മീശക്കാരനാക്കി. ഇപ്പോൾ മീശ മാത്രമുണ്ട്, താടിയില്ല, അവരവസ്ഥ വന്നു. അപ്പോൾ എന്താ പറയുക, മീശക്കാരിൽ നമുക്ക് കുറേ നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റും ക്രിയേറ്റീവും ഒക്കെ വ്യത്യാസമുണ്ടല്ലോ. നമുക്ക് എന്ത് വേണം ചെയ്യാം, ഫുഡ് ചെയ്യാം, ട്രാവൽ ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ മീശക്കാരനിട്ട കുഴപ്പമില്ലല്ലോ അല്ലേ, അങ്ങനെയല്ലേ ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോസ് ഞാൻ ഇനി ഇടാൻ പോകുന്നതും ലാഗായി പോകുന്നുണ്ട്. അതെനിക്കറിയാം, നന്നായിട്ട് അറിയാം, ലാഗ് എടുക്കുന്നുണ്ട്, സംഭവം ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വീഡിയോസ് ഉണ്ടാകുന്നതായിരിക്കും, തുരുതുരാ വീഡിയോസ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ ബൈ.